أرحم الراحمين آمين. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أبدأ باسم الواحد حمدا له بالعابد صلى على محمد والآل والسلام الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أدعوك يا مولا لنا بأهل بدر بدرنا محمد نبينا صل عليه يا الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أبو بكر عمر عثمان ثم حيدر. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد لا إله إلا الله محمد رسول الله. أوس أبو المغشي وليس إياس يسده. أوس أبو شيخ وأسيد وسعد عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. بشر خبيب صائب عمرو عبيد حاطب يجير وهب صائب أبو حبيب عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. براء خباب أبو حباب سعد مسعب بحاثهم ومعتب أبو لبابة عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. تميمهم ومرارة أبو قتادة عتبة تميمنا وعمارة وعتبة بن عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. تميمهم وعبادة ومعتب عكاشة تاجا قتادة عقبة أبو لسرمة عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. فنبة والحارث وزابط والحارث سقف عمير حارث
أبو الهيثم عبد الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله إلهي أنت مقصودي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا وسلم ربنا على الرسول نبينا ثابتهم الحارث أبو المرصد عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا جبر ومدلاج وجبير عمير يفرج جبارهم أمر النجو سعد عبيد عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا جابرهم سعد رجو عبد جال ترتجو جودا حرام فرج شريعة بن عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا حمزة حارث وحباب حبيب مستر حتيبنا ثابت حسين سهيل عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا حمزة حارث وهريث وحارث حارثهم أمر سهى عن كلهم رضوان الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا خالد وخبيبا صهيبهم أخو خلادنا أمر وخريما سليمان عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا خوات خارجة وخليدا خليفة سخو خباب خارجة رخو عن كلهم رضوان الله صلى وسلم ربنا على الرسول نبينا
محمد حبيبنا فكلنا يا ربنا دودي عبيد معبد زيد زياد مرسد دوكين سعد خالد أبو خزيمة عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا دار الوساة محمد سعد يزيد المعبد ذودي خنيس راشد عن كلهم رضوان الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا ذكباننا ومعبد ومجلل ومعبد ذهبي معاذ عائذ أبو حذيفة عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا ആദരണീയരായ തങ്ങളെ ക്ഷണിക്കുന്നു. മഹാനായ തങ്ങൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് നാളെ നടക്കുന്ന വിവാഹത്തിന്റെ സ്വർണം അതുപോലെ തന്നെ വിവാഹ വസ്ത്രം കൈമാറുന്ന ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് സ്റ്റേജിലെത്തുക. അതുപോലെ തന്നെ ജമാഅത്തിന്റെ ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ, വിദേശ കമ്മിറ്റിയിലെ പ്രതിനിധികൾ എല്ലാവരും ഈ കൂട്ടായ്മയിൽ സഹകാരികളായ എല്ലാവരും ഈ മഹത്തായ സ്റ്റേജിൽ സദസ്സിൽ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബന്ധപ്പെട്ടവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ ആദ്യമായിട്ട് കൈമാറുന്നത് നമ്മുടെ മഹല്ല് പരിധിയിലെ മുട്ടിച്ചർ എന്ന സ്ഥലത്തെ അനാഥ പെൺകുട്ടി മിസിരിയ എന്ന പെൺകുട്ടികളുടെ ബന്ധുക്കൾ ആ ചടങ്ങിൽ ഈ മഹത്വമുള്ള സ്വർണം ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവരെ ക്ഷണിക്കുന്നു. കൈമാറുന്നതിന് വേണ്ടി ആദരണീയരായ ഖാദി കോഴിക്കോട് വലിയ ഖാദി സയ്യിദ് മുഹമ്മദ് ജമലുല്ലി തങ്ങളെ ആദരപൂർവ്വം ഈ പെൺകുട്ടിക്കുള്ള സ്വർണം അവരുടെ വിവാഹ സമയത്ത് വീട്ടിൽ എത്തിച്ച് കൊടുക്കുന്നതായിരിക്കും. ജൂൺ മാസത്തിലാണ് വിവാഹം, അതുകൊണ്ടാണ് ആ സമയത്ത് കൈമാറുന്നത്. നമ്മുടെ സംഗമ സ്വാലിഹാമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. വളരെ തിരക്ക് സമയമായതുകൊണ്ട് സുദീർഘമായ ഭാഷണമൊന്നും ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. മഹത്തായ ഒരു സദസ്സാണ് മജ്ലിസ് നൂറിന്റെ സദസ്സ്. ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ഒരു പുണ്യകർമ്മങ്ങൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ മഹല്ല് ജമാഅത്ത് ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ഒരുപാട് കാലം ഇതുപോലെ ചെയ്യാനുള്ള കഴിവും കരുത്തും ശേഷിയും സാമ്പത്തിക ശേഷിയും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
പ്രകാശത്തിൻ്റെ മജ്ലിസാണ്. കേരളത്തിലും പുറത്തുമായി ആയിരക്കണക്കായ സദസ്സുകൾ ഇന്ന് നടന്നു വരികയാണ്. അതിലൊരു കണ്ണിയാവാൻ നമ്മുടെ ഈ പ്രദേശത്തിന് സാധിച്ചു. ബദരീങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ് അവരുടെ പേരുച്ചരിച്ചുകൊണ്ട് തവസ്സിൽ ചെയ്യുന്ന മജ്ലിസ് എന്നുള്ളത്. അതിനോടൊപ്പം നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളൊരു മഹാന്റെ സാന്നിധ്യത്തിലും അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പുണ്യമായ ഒരു വേദിയിലാണ് നാം ഉള്ളത്. റബ്ബ് തആല നമ്മളിൽ നിന്ന് നാം ചെയ്യുന്ന കർമ്മങ്ങൾ, സൽക്രമങ്ങൾ കബൂൽ ചെയ്യുമാറാവട്ടെ. ഇത് മജ്ലിസുനൂർ പൂർത്തീകരിച്ചിട്ടില്ല. 2.5 മണിക്കൂർ ട്രെയിൻ ലേറ്റായത് കാരണം ഇവിടെ എത്താൻ വൈകിപ്പോയി. 4 മണിക്ക് പുറപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 11 മണിക്ക് തിരിച്ചു പോകേണ്ട, രാവിലെ സുബഹിസ്കരിച്ച് പരിപാടിക്ക് പോകണം. അതുകൊണ്ട് അത്ര തിരക്കിട്ട് പോകുന്നു. അതുകൊണ്ട് പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷം പങ്കിടുകയും റബ്ബ് തആല ഇനിയും പല സമയങ്ങളിലായി നമുക്ക് ഒത്തുകൂടാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മജ്ലിസുനൂർ പൂർത്തീകരിക്കാനുണ്ട്. ശേഷം ആ കാര്യങ്ങൾ ഉസ്താദ്മാർ ഇവിടെയൊക്കെ ആലിമീങ്ങൾ ഇവിടെ സന്നിധരാണ്. അവർ ആ കാര്യം പൂർത്തീകരിക്കും, ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ഈ നല്ല സംരംഭത്തിന് വേണ്ടിയും കർമ്മങ്ങൾക്ക് ഈ എല്ലാ നല്ല കാര്യത്തിനു വേണ്ടിയുള്ള ഒരു ദുആ നടത്തി ഇൻഷാ അല്ലാഹ് പറയാം. ലിദില്ലാഹി സുബ്ഹാനഹു വ തആല. അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. ഇലാ ഹദ്റത്തി ശഫീനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصالحين وأهل الخير أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات ساداتنا البدريين والحديين والحنينين والخندقين والخيبريين وسائر الصحابة رضوان الله تعالى عن كل واحد منهم أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد يا ربي يا الله يا معبود. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى تحب وترضى الله. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم أوصل مثل ثواب ما قرأنا من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة نبينا وشفيعنا ومرشدنا ومنجينا وهادينا وقرة أعيننا وثمرة فؤادنا ومعشوقنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة بعده مقام محمود الذي وعدته. اللهم ارزقنا في الدنيا زيارته مرارا وفي الآخرة شفاعته يوم القيامة إنك لا تخلف الميعاد. وإلى حضرات أزواجه وذرياته وأهل الخير كلهم أجمعين. وإلى حضرات ساداتنا البدريين والحديين والحنينين والخندقين والخيبريين وسائر الصحابة رضوان الله تعالى عن كل واحد منهم أجمعين. وإلى حضرات خلفاء الراشدين المهديين وإلى حضرات أئمة الأربعة المجتهدين وإلى حضرات مشايخنا مشايخ سلسلة القادرية والنقشبندية والسغراردية والشاذلية وسائر مشايخ طريقة كلهم أجمعين.
وإلى حضرات أجدادي كلهم وإلى حضرات ساداتنا وعلماء الموت كلهم أجمعين وإلى حضرة من نحن عنده يا رب العالمين بحقهم وبجائهم وبكراماتهم. اللهم يسر عسيرنا وسهل أمورنا وفرج همومنا وقض حوائجنا واشفنا واشف مرضانا. اللهم اشفنا واشف مرضانا. اللهم اشفنا واشف مرضانا وأمراض مرضانا أمراض أزواجنا وذرياتنا وإخوتنا وأخواتنا وأمراض من تعلقوا بنا شفاء تاما لا يغادر سقما ولا ألما. اللهم ارزقنا دوام العافية. اللهم ارزقنا دوام الغنى. اللهم ارزقنا دوام العزة يا رب العالمين. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ മജ്ലിസ് കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾ കബൂൽ ചെയ്യണേ റഹ്മാനെ. മദരീങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ മജ്ലിസാക്കണേ റഹ്മാനെ. ഒരു മഹാന്റെ തിരുസന്നിധിയിലാണ് ഞങ്ങൾ ഒരുമിച്ചുകൂടി ഞങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾ കബൂൽ ചെയ്യണേ റഹ്മാനെ. ചെറുതും വലുതും മറിഞ്ഞും അറിയാതെ ചെയ്ത പാപങ്ങൾ വിട്ടുപുറത്ത് മാഫാക്കണേ തമ്പുരാനെ. ഞങ്ങൾ മൺമറഞ്ഞ മാതാപിതാക്കൾ ഗുരുവരൊക്കെ മൗഫറത്ത് നൽകണേ അള്ളാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അള്ളാഹ്. അവരെയും ഞങ്ങളിൽ സ്വർഗ്ഗപൂങ്കാവനത്തിൽ ഹബീബായ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. വല്ല തെറ്റിന ശിക്ഷ നബിശിൽ അവരെ ദൂരീകരിക്കണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനെ ഖബറിലേക്ക് സ്വർഗ്ഗത്തിൽ കവാടം തുറന്നു കൊടുക്കണേ റഹ്മാനെ. ജന്നാത്ത് ഫിർദൗസിൽ അവരെ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. സ്വർഗ്ഗത്തിന്റെ പാനീയം അവർക്ക് നൽകണേ തമ്പുരാനെ. സ്വർഗ്ഗത്തിന്റെ ഭക്ഷണം അവർക്ക് നൽകണേ തമ്പുരാനെ. സ്വർഗ്ഗത്തിന്റെ വസ്ത്രം അവർക്ക് നൽകണേ തമ്പുരാനെ. റഹ്മാനായ അല്ലാഹ്, രോഗികൾ പലരും ഈ സദസ്സിലുണ്ട്. ദുആ കൊണ്ട് വസിയ ശാരീരിക മാനസിക വൈശാചിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും നീ ശിഫ നൽകണേ റഹ്മാനെ. ശാരീരികമായ എന്ത് രോഗമാണ് ശിഫ നൽകണേ റഹ്മാനെ. കിഡ്നി സംബന്ധമായ, ഹൃദയ സംബന്ധമായ, നരമ്പ് സംബന്ധമായ അങ്ങനെ പല രോഗങ്ങളാൽ പ്രയാസം അനുഭവിക്കുന്ന സലാമത്ത് തമ്പുരാനെ. റഹ്മാനെ, മാരക രോഗങ്ങളാൽ ഞങ്ങളെ ബന്ധപ്പെട്ടവരെ പരീക്ഷിക്കല്ല അല്ലാഹ്. അവരിലോ ഞങ്ങളിലോ വല്ല മാരക രോഗങ്ങൾ മറഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഞങ്ങൾ അവരറിയാതെ രോഗത്തിന് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യണേ റഹ്മാനെ. റഹ്മുറാഹിമായ അല്ലാഹ്, മറ്റുള്ളവർക്ക് പ്രയാസമാകുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. മറ്റുള്ളവർക്ക് പ്രയാസമാകുന്ന രോഗങ്ങൾ നൽകല്ല അല്ലാഹ്. മറ്റുള്ളവർ വെറുക്കുന്ന അറക്കുന്ന പ്രയാസമാകുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. അയ്ബാകുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ. റഹ്മാനെ, ജീവിക്കൽ ഖൈറാൻ സമയത്ത് ഇസ്സത്തും ആഫിയത്തും നൽകണേ അല്ലാഹ്. മരിക്കൽ ഖൈറാൻ സമയത്ത് കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറച്ചുരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. സാഹിരീങ്ങളുടെ സീർണത്തൊട്ടും ലാലിമീങ്ങളുടെ ദുൽമിനത്തൊട്ടും ആസിദീങ്ങളുടെ ഹസനത്തൊട്ടും നമ്മെ നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്നവരെയും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. റഹ്മാനെ, ഖൈറും ബർക്കത്തും ചെറിയണേ തമ്പുരാനെ. ഞങ്ങളെ കച്ചവടങ്ങൾ തദ്രീസ് താലീം തൗലീദ് ഖലാലക്കിന് ബർക്കത്ത് നൽകണേ അല്ലാഹ്. റഹ്മാനെ, കുടുംബത്തിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. പ്രായമെത്തിയ സഹോദരി സഹോദരങ്ങൾക്ക് അനുയോജ്യമായ ഇടങ്ങളിൽ സന്തോഷ ജീവിതം നൽകണേ അല്ലാഹ്. പ്രസവമെടുത്ത സഹോദരന്മാരെ പ്രസവമെളുപ്പമാക്കണേ റഹ്മാനെ. സന്താനങ്ങളില്ലാത്ത പലരുണ്ടായവന് സ്വാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാഹ്. സ്വാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാഹ്. റഹ്മാനെ, പരീക്ഷ നേടുന്ന വിദ്യാർത്ഥികൾ പരീക്ഷ ഉന്നത വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങൾ സന്താനങ്ങളെ തലാമീദ് ഉന്നത വിജയം നൽകണേ തമ്പുരാനെ. റഹ്മാനായ നിന്റെ ഹബീബിന്റെ തിരുഹദ്റത്തിൽ പലതും നടത്താൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. കഅബ ശരീഫിന്റെ നേത്രങ്ങൾക്ക് പലതും കാണാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റഹ്മാനെ, ഹൃദയത്തിന്റെ രോഗമാവുന്ന കിബ്ർ, ഹസദ്, ഗളബ് ഞങ്ങൾ ദൂരീകരിക്കണേ അല്ലാഹ്. നീ ദൂരീകരിക്കണേ റഹ്മാനെ. ദൂരീകരിക്കണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളെ സന്താനങ്ങൾക്ക് ഞങ്ങൾ കുട്ടികൾക്ക് ഞങ്ങൾ ബന്ധപ്പെട്ടവർക്ക് സൽബുദ്ധിയും വിവേകവും നൽകണേ റഹ്മാനെ. റഹ്മാനെ, പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സംഭാവന ചെയ്ത് വല്ലതുമുണ്ട് റഹ്മാനെ. അവർക്ക് ഖൈറും ബർക്കത്തും അവർ സന്തോഷം നൽകണേ തമ്പുരാനെ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ തമ്പുരാനെ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ തമ്പുരാനെ. റഹ്മാനെ, ചെറിയൊരു കുഞ്ഞിന് സുഖറുണ്ട് റഹ്മാനെ. ശിഫ നൽകണേ തമ്പുരാനെ. ശിഫ നൽകണേ തമ്പുരാനെ. റഹ്മാനെ, മാരക രോഗങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. ദുആ കൊണ്ട് വസിയത്തെ ഒട്ടനവധി ആളുടെ അവർക്ക് രോഗങ്ങൾക്ക് ശിഫ നൽകണേ തമ്പുരാനെ. അവർ ജോലിയിൽ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. കുടുംബത്തിൽ ഐശ്വര്യം നൽകണേ അല്ലാഹ്. അവരെ ഞങ്ങൾ ജന്നാത്ത് ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل اللهم منا ولا معنا شقيا ولا مطرودا ولا محروما. بسم الله اللمان اللمان يا ديان اللمان اللمان يا منان اللمان اللمان يا برهان اللمان اللمان من زوال الإيمان ومن حسد الإخوان ومن شر الشيطان ومن ظلم السلطان. اللهم اهدنا ونجنا من القوم الظالمين. اللهم اهدنا ونجنا من القوم العاسدين. اللهم اهدنا ونجنا من القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أعزنا ولا تذلنا ولا تفضحنا في الدارين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداءك وأعداء الدين. اللهم شتت شملهم. اللهم فرق جمعهم. اللهم زلزل أقدامهم. اللهم اجعل الدائرة عليهم يا أرحم الراحمين. ربنا تقبل منا إنك أنت السميع العليم
وتب علينا إنك أنت التواب الرحيم اللهم لا تردن أيدينا خائبين آمين برحمتك يا أرحم الراحمين سبحان ربك رب العزة عما يصفون رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا ذخري ومسعود وذو علم يزيد اللائذ ذنبا عبيد ينفذ عن كلهم رضوان الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا ربيعنا والعامر عامر عمير معمر رفيقكم والمنذر أب لمنذر عبد الله حيلة ومحرر ورفاعة والمظهر ربيعة والمنذر عن كلهم رضوان الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا زيد زياد مهرد حارث ومسعود جزو زيد أبو قيس غزو زيد معاذ عبد الله زيد أبو داود زو هودا زيادا يبرز زيد يزيد المحرز عن كلهم رضوان الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا سهل بشير ثم زبيع سليم آنس سعد أبو اليسر وسهيل سليم عبد الله إياس أخنس عبس وسلمة بسبس سهل وأوس الفارس عن كلهم رضوان الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا فريقنا الخراش وذو الشمالين الخشا شماس خراش يشا عامر شجاع عبد الله شمسي أبوك بشفشا يزيد خلاد النشا شاهي أبو صبر مشا عن كلهم رضوان الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا صفوان عباد وصهيب أبو حسن خصو صائب يزيد صبيح سلامة عبد الله وسلم عنكم يا أهل بدر منكم
نرجو نجاة نكرم كونوا لنا يهودنا إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന സാഫിൻ അബുൽ അഅ്വാരിസു യൂദൻ അദിയുൻ യുഖ്ലിസു സൈഫിയുഹുമുൽ മുഹ്ലിസു عن كلهم رضوان الله معكهم أمر رضا نظر عياض عارضا ضحاك عامر رضا وجابر بن عبد الله لا بلال آفة يدنيرغل مصيبة ബദരീങ്ങളെ ബർക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന റബ്ബത്തുരിബിയ്യല്ലാ വഖബുൽ ഗയ്യാഹിൻ ഖളാ ദർബൻ അബൂഹൻ റമളാ عن كلهم رضوان الله طفيل رافع وطفيل لنا وسويبت طليبهم سهل وطفيل سليط عبد الله എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന റബ്ബഹായിസതും ബിതുഹൂരിൻ അതിയത്തുൻ ഖുതു തൈനൻ ഉമൈറൻ യുസ്ഖിതു അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹ് റുഹൈറു ഹാലിഹത്തുല്ലാഹ് അർഹാമിറുൻ ബിറുല്ലല്ലാഹ് ظهرا معاذ حافظا أبو سليط عبد الله എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന أبو أيوب ظهر آمر عاصم اللظى ظنا نمير وائضا عن كلهم رضوان الله عقبة أمر رافع عبدة سعد مهجع عبادة ورافع أبو لمسعود عبد الله എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന عقبة عباد وعصيمة عمار عتبة عامر دعاء عن كلهم رضوان الله غنام خلاد وغى نعمان سعد مصبغا غزبا معيز سابغا آب لسلمة عبد الله എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന ഇലാഹി അന്ത മഖ്സൂദി ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي أنت مقصودي ورضاك مطلوبي
ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ജന്നം വബാബ സൂര്യം മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന വസം വസബ്റതും വഗാലീന വവദഖതും തുഖാ വൈദം വസാബിതും വഗാ അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹ് ഫർബതു റാഫിഉൻ നിഫാഅതുനാ അബൂ സീനാ നഫാ ഫാകിഹുനാ ഔഫുൻ സഫാ സഅദും വഹാരിസ് അബ്ദുല്ലാഹ് തന്നം വബാബ സൂര്യം മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന വയസീദു ആനസതുൻ റിഫാഅതുഹും ഇബാദതും വഫാ ഫൽ ഹാരിസതുൽ മുസ്തഫ അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹ് കുതുബതു മിഖ്ദാദും വഖുദാമതു ഖൗലിന്നകും ഖൈസും വമസ്ഊദുൻ റുകു ഖൈസും സുറാഖത്തു അബ്ദുല്ലാഹ് കണ്ണം വബാബ സൂര്യം മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന കൈസുൻ സുറാഖത്തുൻ സഖാ ഉഖബതു ഇസ്മാതും ബഖു കൈസുൻ മുഅത്തിബുൻ വഖു അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹ് കഅബുൻ സിമാകുൻ മാലികുൻ മസ്ഊദ് അംറുൻ മാലികുൻ കഅബുൻ മുആദും മാലികുൻ അബുൽ ഖാലിദ് അബ്ദുല്ലാഹ് ജന്നം വബാബ സൂര്യം മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന കഅബുൻ റിഫാഅതു മാലികുൻ അംറും വസലമതു മാലികുൻ കദാ ഉമാറതു മാലികുൻ അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹ് ബിദഅതു സൈലം മഖലൻ സഹലുൻ ബിലാലുൻ ആഖിലുൻ ലീനൻ ഉവൈമുൻ നൗഫലുൻ ഹാദാ നസീലു അബ്ദില്ലാഹ് ദണ്ണം വബാബ സൂര്യം മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന ലം അംബ മാലികുൻ നുലു അബൂ അഖീലിൻ യഅമലു ലൈലൻ മുലൈലുൻ യഅദിലു അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹ് മൈനുൻ സുലൈമുൻ സാലിമുൻ അംറുൻ ഉമൈറുൻ അർഖമു മുബശ്ശിറുൻ വൽ ആസിമു അബൂ മുലൈലിൻ അബ്ദുല്ലാഹ് ജന്നം വബാബ സൂര്യം മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന ഇലാഹി അന്ത മഖ്സൂദി ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ദാഹമൗത്തത് കോട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാടുവാൻ പതിനീങ്ങളാൽ തുടറബന മസ്ഊദുഹും വൽ ആസിമു അബുൽ ഹംസത സാലിമുൻ مالكنا والحاسم عن كلهم رضوان الله نعمان سفيان لنا نعمان عجلال سنا
نهم نعيمان سنا نعمان بعد عبد الله ദാഹ മൗത്തത് കൂട്ടിടം ഇബ്ലീസ് കൂസിനെ കാട്ടിടം നേരം ലഈനവനാട്ടുവാൻ ബദരീകളാൽ തുണ റബ്ബനാ നഅ്മാനു സലബത്തുൻ സിനാനുൽ അംരി വഅൻദർതുൽ ലനാ നഅ്മാനു ഇത്ബാലുൻ ലനാ عن كلهم رضوان الله وهب وعباد سواد عبد الرحمن دوا والعاصم الامير واقدنا وزيد عبد الله ദാഹ മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീകളാൽ തുണ റബ്ബനാ അബുൽ ഖാരിജത്തിൻ സവാദുൻ സാബിതുൻ നുഅമാനു വവദിഅത്തുൽ മസ്ഊദു അൻ കുല്ലിഹിം റിളവാനുല്ലാഹ് ഹുബൈൽ ഉസ്മാനും വഹിലാലും വഅബ്ദു റബ്ബിഹി ഹൂദൻ ഉബൈദൻ ثم ഹിലാലും മുആദുൻ അബ്ദുല്ലാഹ് ദാഹ മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ അബൂ ത്വൽഹ ഹൈബാതം ഹസാബിതും ബഹി ഹാദാ തമാമു മുൻതഹി അൻ കുല്ലിഹിം റിളവാനുല്ലാഹ് ലാ റബ്ബ സിവാക അലാ മിൻ കുല്ലി ആഫാതിൻ ബലാ ലാ തിം മുസീബാതിൻ വലാ അൻതഹ്മിയന്നി യാ അല്ലാഹ് ദാഹ മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ യസ്സിർ സകാറത്തിൽ ലിയാ തുമീതു ദീനൽ മുൻജിയ യാ മൻ ബഖിയൻ ഹാവിയ قينا دواما يا الله يا من دعيني ضاميا 60 تمت صليا يوما تجلي منجيا آمين سلم يا الله ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീകളാൽ തുണ റബ്ബനാ ഇലാഹി അന്ത മഖ്സൂദി ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي മുഅ്മിനീങ്ങളെ, ഇനി ഒരു ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തിനും ഓതി ദുആ ചെയ്യുകയാണ്. അതിനു മുമ്പ് ബദരീങ്ങളുടെ മഹത്വം പറഞ്ഞ ഈ സദസ്സ്, ബദരീങ്ങളുടെ നായകനാണ് മഹാനായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സദസ്സിൽ ബഹുമാനപ്പെട്ട തങ്ങൾ മന്ത്രിച്ച ഒരു തേന് തബറുക്കിനായി നിങ്ങളെല്ലാവരും കൈപ്പറ്റണം. ഒപ്പം ഒരു 100 രൂപ നിങ്ങളൊരു സദഖയായി കൊടുക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല മനസ്സോടെ ഇൻഷാ അല്ലാഹ് അതിന്റെ സംഘാടകർ നിങ്ങളെ സമീപിക്കുമ്പോൾ ഒരു തേന് സ്വീകരിക്കുകയും ഒരു 100 രൂപ ഇൻഷാ അല്ലാഹ് സദഖയായി കൊടുക്കുകയും ചെയ്യണം. അല്ലാഹു നമ്മുടെ എല്ലാ ബലാ മുസീബത്തുകളും ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നീക്കി തരുമാറാകട്ടെ. അതിലുപരിയായി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മഹാന്മാരായ ബദരീങ്ങളോടൊപ്പം നമുക്ക് ഒരുമിക്കാൻ അല്ലാഹു തൗഫീഖ് നസീബാക്കുകയും
آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. സഹോദരിമാരുടെ ഭാഗത്ത് കൊണ്ടുപോയിട്ടുണ്ടല്ലേ? ഇൻഷാ അല്ലാഹ്. പുരുഷന്മാര് ദുആ കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് എല്ലാവരും വന്ന് ഇൻഷാ അല്ലാഹ് ഒരു തേന് തബറക്കിന് വേണ്ടി നിങ്ങൾ സ്വീകരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ല ഇഖ്ലാസോട് കൂടി ആമീൻ പറ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوصل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعفي الآلام وأن تدفع عنا وعن أهل بلدنا وبيتنا هذا الصم الناكع والداء القامع. اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشعل بالاعتبار أفكارنا. اللهم اغفر لنا ما سلف من ذنوبنا وعصمنا فيما بقي من أعمارنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيد من ماتوا منا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار بحق محمد وآله الأبرار برحمتك يا أرحم الراحمين والحمد لله رب العالمين بحق 101 രൂപ സംഭാവന ചെയ്തു. അതുപോലെ 3.5 വയസ്സായ ഒരു കുട്ടിയുടെ ഷുഗർ കുറയുവാൻ വേണ്ടി അള്ളാഹു സംഭാവന കബൂൽ ചെയ്യുമാറാകട്ടെ. റഹ്മറാഹിമായ തമ്പുരാനെ, ആ കുട്ടികളുടെ ബുദ്ധി നീ നന്നാക്കി കൊടുക്കണേ അല്ലാഹ്. സാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനൊക്കെ ആ ഷുഗർ, ആ കൊച്ചു കുട്ടിയുടെ ഷുഗർ നീ കുറച്ചു കൊടുക്കണേ തമ്പുരാനെ. അതുപോലെ ഈ സദസ്സിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരുടെ എല്ലാ രോഗങ്ങൾക്കും നീ ശമനം നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. സഹോദരങ്ങളെ കൊടുക്ക്, എല്ലാവരും വന്നിട്ട് മുഅ്മിനീങ്ങൾ ഒരു തേന് എല്ലാവരും തബറുക്കിനായിട്ട് ഇൻഷാ അല്ലാഹ് അത് വാങ്ങണം, കുടിക്കണം. അല്ലാഹു തൗഫീഖ്.